Krishna Hare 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 Rama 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 Hare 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 Krishna Hare Hare Krishna Krishna Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare Hare Rama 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 Hare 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 Krishna. Hare Krishna teacher. Hare Krishna Mataji. Hare Krishna എല്ലാവർക്കും വോയിസ് ബ്രേക്ക് ആവണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, കുറച്ച് സമയം പ്രോബ്ലം ഉണ്ടോന്ന് അറിയില്ല. നെറ്റ് പ്രോബ്ലം ഉണ്ടോന്ന് അറിയില്ല, ഒത്തിരി സമയം പിടിച്ചു എനിക്ക്. വോയിസ് ബ്രേക്ക് ആവണ്ടെങ്കിൽ പറയണേ. ഹരേ കൃഷ്ണ, നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ 8ാമത്തെ അധ്യായം തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല ഇന്നലെ? അതെ മാതാജി, എത്ര വരെ എടുത്തു? 8 വരെ. എന്താ പറഞ്ഞത് ഇന്നലെ 8ാമത്തെ അധ്യായത്തില്? ബ്രഹ്മം, ആധ്യാത്മിക കാമ്യ കർമ്മങ്ങൾ എന്താ? അവിനാശി അതീന്ദ്രിയമായ ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി ആധ്യാത്മിക എന്ന് പറയുന്നു. അതിഭൂത, അതിദൈവം, അതിയജ്ഞം. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. സൂര്യനെയും ചന്ദ്രനെയും ദൈവമാരെ ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം. സകല ശരീരങ്ങളുടെ ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മൻ അതിയജ്ഞം. പിന്നെ കുറെ പറഞ്ഞു. അതെ, അതായത് ഇന്നലെ അർജുനൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു, അതൊക്കെ ഭഗവാൻ മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? ശരീരം വെടിയുന്നവർക്ക് എന്ത് സാധിക്കും? ഭഗവാനെ ഉടനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. എന്ത് ചെയ്യണം? ഭഗവാനെ സ്മരിക്കണം എന്ന് പറഞ്ഞല്ലേ? ഭഗവാനെ സ്മരിക്കണം, വ്യതിചലിക്കാതെ നമ്മൾ എന്ത് വേണം? ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരുന്ന സമർപ്പിക്കാനും. ഇനി നമുക്ക് 3ാമത്തെ ഭാഗം നോക്കാം. ഭാഗം 3, ഭഗവത് സ്മരണം ധ്യാന മാർഗത്തിലൂടെ സ്മരണ പരിശീലനം. ധ്യാന മാർഗത്തിലൂടെയുള്ള സ്മരണ പരിശീലനം. അപ്പൊ ഭഗവാനെ സ്മരിക്കാനായിട്ട് അത് ഏതിലൂടെ ചെയ്യാണ്? ധ്യാനത്തിലൂടെ ചെയ്യുന്നതിനെ കുറിച്ച് പറയാണ്. കൃഷ്ണനെയും ഭഗവാന്റെ ഗുണങ്ങളെയും ധ്യാനിക്കുന്നതിലൂടെ യോഗ മിശ്ര ഭക്തിയിലൂടെയോ ഒരാൾ ശരീരം ഉപേക്ഷിക്കുമ്പോൾ പരമപുരുഷനെ കുറിച്ച് ചിന്തിക്കാനും ആത്മീയ ഗ്രഹങ്ങളിൽ എത്തിച്ചേരാനും സാധിക്കും. നോക്കാം നമുക്ക്. കവീം പുരാണം അനുശാസിതാരാം അണോരണീയം സമനസ്മുരത്യൈ സർവസ്യ ധാതാരമചിന്യ രൂപം ആദിത്യവർണം തമസാ പരസ്താത്. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യ രൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. ഇപ്പൊ ഭഗവാനെ എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ ധ്യാനിക്കേണ്ടത്? സർവജ്ഞനാണ്, ആദിപുരുഷനാണ്, അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യ രൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലായിരിക്കണം ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ഭഗവാൻ ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്, ഭഗവാൻ ദിവ്യനാണ് ഭഗവാൻ. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്? സർവജ്ഞനാണ് ഭഗവാൻ, എല്ലാം അറിയുന്നവനാണ് ഭഗവാൻ, ആദി പുരുഷനാണ് ഭഗവാൻ, എല്ലാത്തിന്റെയും നിയന്താവാണ് ഭഗവാൻ, അണുവിനേക്കാളും ചെറുതുമാണ് ഭഗവാൻ, സകലതിന്റെയും പരിപാലകനാണ് ഭഗവാൻ, പിന്നെ ഭൗതികമായിട്ടുള്ള അനുമാനങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ, അചിന്യ രൂപം, നമുക്ക് ചിന്തിക്കാവുന്നതിന്റെ അപ്പുറത്താണ് ഭഗവാന്റെ രൂപം, ഭൗതിക പ്രകൃതിക്ക് അതീതനാണ് ഭഗവാൻ, പിന്നെ ആദിത്യ തേജസ്,
ആദിത്യന്റെ തേജസ്വിയുമായിട്ടുള്ളത്, സൂര്യന്റെ ആ തേജസ്, അത്രയും തേജസ് ഉള്ളവനാണ് ഭഗവാൻ. അങ്ങനെ ഒരു വ്യക്തി എന്ന നിലയിലായിരിക്കണം നമ്മൾ ആരെ ധ്യാനിക്കേണ്ടത്? ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് ഭഗവാൻ. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്? കവിയും പുരാണം അനുശാസിതാരം അണോരണീയം ധതാരം എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞ? കവിയും പുരാണം അനുശാസിതാരം അണോരണീയം സമനുസ്മരത്യ സർവസ്യ ധാതാരം. ആധാരം അചിന്യ രൂപം ആദിത്യ വർണ്ണം തമസാ പരസ്താത്. അപ്പൊ കവിയും സർവജ്ഞൻ, കവി എന്ന് വെച്ചാൽ സർവജ്ഞനായിട്ടുള്ള, ഭൂതം വർത്തമാനം ഭാവി എല്ലാതും അറിയുന്നവനാണ് ഭഗവാൻ. പുരാണം, ഭഗവാൻ എല്ലാം ഭഗവാനിൽ നിന്നാണ് ജനിച്ചത്. ഏറ്റവും ആദ്യം ആരാണ്? ഭഗവാനാണ് വന്നിരിക്കുന്നത്. ഭഗവാനിൽ നിന്നാണ് ബാക്കി എല്ലാവരും വന്നിരിക്കുന്നത്. അനുശാസിതാരം, എല്ലാവരുടെ നിയന്താവാണ് ഭഗവാൻ. അണോരണീയം, അണുവിനേക്കാളും ചെറുതാണ് ഭഗവാൻ. ധാതാരം, പരിപാലകനാണ് ഭഗവാൻ, എല്ലാവരെയും പരിപാലിക്കുന്നവനാണ് ഭഗവാൻ. ഭൗതിക സങ്കല്പങ്ങൾക്കും അപ്പുറത്ത് എല്ലാ മഹാഗ്രഹങ്ങളും ഭഗവാന്റെ ശക്തിയാൽ നീതി നടക്കുന്നു. അപ്പൊ നമ്മുടെ ഭൗതിക സങ്കല്പങ്ങൾക്ക് അപ്പുറത്താണ് ഭഗവാന്റെ എല്ലാ ഗ്രഹങ്ങളും. എന്താണ്? ഭഗവാന്റെ ശക്തി കൊണ്ടാണ് നീതി നടക്കുന്നത്. പിന്നെ രൂപം, എപ്പോഴും ഒരു വ്യക്തിയായിട്ടാണ് ഭഗവാനെ നമ്മൾ ചിന്തിക്കേണ്ടത്. അചിന്ത്യനാണ് ഭഗവാൻ, നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ്, അചിന്യനീയമാണ് എന്ന് പറയാം. പിന്നെ ആദിത്യവർണ്ണം, സൂര്യനെ പോലെ പ്രകാശിക്കുന്നവനാണ് ഭഗവാൻ. തമസാ പരസ്ത, തമസിന്റെ അപ്പുറത്ത് ദിവ്യമായിട്ട്, അതായത് ഭഗവാൻ പ്രകാശമാണ് ഭഗവാൻ. അപ്പൊ അവിടെ എന്തില്ല? തമസ്, ഇരുട്ട് അവിടെ ഇല്ല, തമസിന് അപ്പുറത്താണ് എന്ന് പറയാം. അങ്ങനെയാണ് ഭഗവാനെ നമ്മൾ ധ്യാനിക്കേണ്ടത്. അപ്പൊ 10 തരത്തിൽ പറയുന്നു ഭഗവാനെ ധ്യാനിക്കാനുള്ള വഴികൾ. എങ്ങനെയാണ്? ഒന്ന്, കവിയും പുരാണം അനുശാസിതാരം അണോരണീയം ധതാരം രൂപം. ആറാമത്തത് എന്താ പോയിന്റ് പറഞ്ഞില്ല? എല്ലാ ഭൗതിക സങ്കല്പങ്ങൾക്കും അപ്പുറം അല്ല, ഭൗതികങ്ങൾക്ക് അതീതനാണ്. അതീതൻ എന്ന് പറയുന്നത് നമുക്ക് അവിടെ അതീതനാണ് ഭഗവാൻ. പിന്നെ രൂപം, പിന്നെ അചിന്യമായിട്ടുള്ളതാണ്. പിന്നെ ആദിത്യവർണ്ണനാണ്, തമസാ പരസ്താത്. അപ്പൊ അങ്ങനെയായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാനെ ധ്യാനിക്കേണ്ടത്. എന്ത് പ്രഭു? ഹരേ കൃഷ്ണ. എന്താ പറഞ്ഞ? അവിടെ ഇല്ലല്ലോ. അറിഞ്ഞില്ല. അപ്പൊ ഞാനത് പറഞ്ഞ എല്ലാ ഭൗതിക സങ്കല്പങ്ങൾക്കും അപ്പുറം. അപ്പൊ ഭൗതിക അതീതനാണ്, ഭൗതികങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. ഭൗതികാതീതൻ അതിൽ കൊടുത്തിട്ടില്ല. എല്ലാ ദേവദേവന്മാരും എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്? ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കണം. എല്ലാവരും ഭഗവാനെയാണ് ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ധ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സതം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗാനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായു ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പൊ ആരാണോ മരണസമയത്ത് യോഗാനിഷ്ഠ പൂണ്ട്, ഇപ്പൊ നമ്മൾ ഇതിലെ ധ്യാനത്തിലൂടെ ഭഗവത് സ്മരണ ചെയ്യുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് അല്ലെ ഈ സെക്ഷനിൽ. അപ്പൊ ഇതില് പറഞ്ഞിരിക്കുന്നത് യോഗയെ കുറിച്ചാണ് പറയണത്. അപ്പൊ മരണസമയത്ത് യോഗാനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായിട്ട് പരിപൂർണ ഭക്തിയോടെ ആരാണോ ഭ്രൂമധ്യത്തിൽ വായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായിട്ടും പരമപുരുഷനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്? നമ്മളെ ശരീരം വെടിയാണ് ചെയ്യുന്നത്. അതെങ്ങനെ ചെയ്യുന്നത്? ഭ്രൂമന്ധ്യത്തിൽ, 2 പുരികങ്ങളുടെ സെന്ററിൽ അല്ലെ. അപ്പൊ അവിടെ നമ്മൾ എന്താണ്? പ്രാണവായുവിനെ ഉറപ്പിച്ച് നിർത്തിക്കൊണ്ട് നമ്മൾ എന്താണ്? ഭഗവാന്റെ സ്മരണ ചെയ്തുകൊണ്ട് ശരീരം വെടിയ. അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ആസന്ന മൃത്യുവായ ഒരാൾക്ക് പെട്ടെന്ന് ഭഗവാനെ പറ്റി സ്മരിക്കാനാവില്ല. എങ്കിലും യോഗാനുഷ്ഠാനം, വിശേഷിച്ചും ഭക്തിയോഗം ഒരാൾ പരിശീലിക്കണം. മരണാവസ്ഥയിൽ മനസ്സ് അത്യന്തം അസ്വസ്ഥമത്രേ. അതിനാൽ ഒരാൾ ജീവിതദശയിൽ തന്നെ യോഗാചര്യയിലൂടെ അതീന്ദ്രിയ ഭാവം ശീലിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ നമുക്ക് ഈ മരണം മുന്നിൽ വന്നു കഴിഞ്ഞാൽ, പെട്ടെന്ന് ഇപ്പൊ നമുക്ക് മരണം മുന്നിൽ വന്നു, നമുക്ക് എന്ത് സാധിക്കില്ല? നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ നമുക്ക് സാധിക്കില്ല. നമുക്ക് പേടിച്ചു പോകും, നമുക്ക് ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ സാധിക്കുക? യോഗാനുഷ്ഠാനം, വിശേഷം ഭക്തിയോഗത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? പരിശീലിക്കണം. നമ്മുടെ
അസ്വസ്ഥനായിട്ടുള്ള മനസ്സ് നമുക്ക് എന്ത് ചെയ്യണം? മരണാവസ്ഥയിൽ നമുക്ക് ആ മനസ്സ് എപ്പോഴും അസ്വസ്ഥനായിരിക്കും. നമ്മൾ അതുകൊണ്ട് ജീവിതത്തിൽ ഉടനീളം നമ്മൾ എന്ത് പാലിച്ചിരിക്കണം? യോഗാചര്യയിലൂടെ ആ അതീന്ദ്രിയ ഭാവം ശീലിക്കണം. നമ്മൾ കൃഷ്ണാവബോധം പരിശീലിക്കണം. അങ്ങനെയാവുമ്പോൾ നമുക്ക് മരണസമയത്ത് മരണത്തെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് പേടിയില്ലാതെ നോക്കി കാണാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ നമ്മളെ മുന്നിൽ പെട്ടെന്ന് മരണം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ പോയിട്ട് നമുക്ക് ഒന്നിനും പറ്റില്ല, നമ്മൾ പേടിച്ചു പോകും. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ജീവിതത്തിൽ ആദ്യമേ തൊട്ട് നമ്മൾ എന്ത് ചെയ്യണം? യോഗാചര്യയിലൂടെ ആ ഭക്തിയോഗം അത് നമ്മൾ പരിശീലിക്കേണ്ടത് അത്യാവശ്യമാണ്. യദക്ഷരം വേദവിദോ വദന്തി വിശന്തി യത്യത്തയോ വീതരാഗ യദിച്ഛന്തോ ബ്രഹ്മചര്യം ചിരന്തി തത്തേ പദം സംഗ്രഹേണ പ്രവിക്ഷേ. വേദപഠനം ചെയ്തവരും ഓംകാരം ഉരുവിടുന്നവരും സന്യാസി വര്യന്മാരും ഏത് ബ്രഹ്മപദം പോകുന്നുവോ, ഏത് പരിപൂർണതയെ ആശ്രയിച്ച് ബ്രഹ്മചര്യം സ്വീകരിക്കുന്നുവോ മോക്ഷപ്രാപ്തിക്ക് കാരണമായ ഈ പ്രക്രിയയെ ഞാൻ വിവരിച്ചു തരാം. ഇവിടെ വേദപഠനം ചെയ്തിട്ടുള്ളവര്, പിന്നെ ഓംകാരം ഉരുവിടുന്നവര്, സന്യാസി വര്യന്മാര്, ഇവരൊക്കെ ഈ ബ്രഹ്മപദം പോകാനായിട്ട് ഏത് ബ്രഹ്മപദമാണ് ഇവരൊക്കെ പോകുന്നത്? ഏത് പരിപൂർണതയെ ആശ്രയിച്ചിട്ടാണ് അവര് ബ്രഹ്മചര്യം സ്വീകരിച്ചിട്ടുള്ളത്? ആ മോക്ഷപ്രാപ്തിക്ക് കാരണമായ പ്രക്രിയ അത് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അപ്പൊ എല്ലാവരും ഇപ്പൊ വേദപഠനം ചെയ്യുന്നവരും ഓംകാരം ഉരുവിടുന്നവരും സന്യാസിമാരുമാരൊക്കെ ഇവരെല്ലാവരും എന്താണ് പരിപൂർണത എന്ന് ഉദ്ദേശിക്കുന്നത്? ചിലപ്പോ ബ്രഹ്മത്തിലായിരിക്കാം, ചിലപ്പോ പരമാത്മാവിലായിരിക്കാം, ചിലപ്പോ ഭഗവാനിലായിരിക്കാം. അത് ഏതാണോ ആ മോക്ഷപ്രാപ്തിക്ക് കാരണമായിട്ടുള്ളത് ആ പ്രക്രിയയെ കുറിച്ച് ഇനി ഞാൻ പറഞ്ഞു തരാം എന്നിവിടെ ഭഗവാൻ പറയാണ്. ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ കേന്ദ്രീകരിച്ച് അനുഷ്ഠിക്കേണ്ടുന്ന ഷഡ്ചക്ര യോഗത്തെ ഭഗവാൻ അർജുനന് ഉപദേശിച്ചു. അതിന്റെ അനുഷ്ഠാനത്തെ പറ്റി അർജുനൻ അറിവില്ല എന്നതിനാൽ അടുത്ത ശ്ലോകങ്ങളിൽ ആ യോഗ പദ്ധതി വിശദീകരിക്കുകയാണ് കൃഷ്ണൻ. അപ്പോൾ ഇവിടെ യോഗ പദ്ധതിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അർജുനൻ അതിനെ കുറിച്ച് മനസ്സിലാകാത്തത് കൊണ്ട് അടുത്ത ശ്ലോകങ്ങളിലെ ആ യോഗ പദ്ധതിയെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. സർവദ്വാരാണി സംയമ്യ മനോഹൃതി നിരുദ്ധ്യ ച മൂർധന്യാധായാത്മന പ്രാണ ആസ്ഥിതോ യോഗധാരണ. ഇവിടെ പറഞ്ഞ പ്രകാരം യോഗം പരിശീലിക്കണമെങ്കിൽ ആദ്യമായി വേണ്ടത് ഇന്ദ്രിയങ്ങളുടെ കഥകടക്കുകയാണ്. അപ്പൊ ആദ്യം നമുക്ക് യോഗം പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഇന്ദ്രിയങ്ങളെ കഥകടക്കണം. നമ്മൾ ആദ്യം തന്നെ ഇന്ദ്രിയങ്ങളെയാണ് നിയന്ത്രിക്കേണ്ടത്. ഇപ്രകാരം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കുകയും പ്രാണവായുവിനെ മൂർധാവിൽ സ്ഥിരീകരിക്കുകയും ചെയ്താൽ യോഗസ്ഥനാകും. ഇപ്രകാരം നമ്മൾ ആദ്യം തന്നെ എന്ത് വേണം? ഇന്ദ്രിയങ്ങളെ കഥകടച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കി പ്രാണവായുവിനെ മൂർധാവിൽ സ്ഥിരീകരിക്കുകയും ചെയ്താൽ യോഗസ്ഥനാകാനായിട്ട് സാധിക്കും. യോഗം പരിശീലിക്കണമെങ്കിൽ ആദ്യമായിട്ട് വേണ്ടത് എങ്ങനെയാണ്? ഇന്ദ്രിയങ്ങളുടെ കഥകടക്കുകയാണ്. ഇപ്രകാരം ഇന്ദ്രിയങ്ങളെ സംയമിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കുക. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? ആ പ്രാണവായുവിനെ മൂർധാവിൽ സ്ഥിരീകരിച്ചുകൊണ്ടും ചെയ്താൽ നമുക്ക് എന്താകാം? യോഗസ്ഥനാകാനായിട്ട് സാധിക്കും. അപ്പൊ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അത് കഴിഞ്ഞിട്ട് മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കിക്കൊണ്ട് പ്രാണവായുവിനെ മൂർധാവിൽ സ്ഥിരീകരിക്കുകയും ചെയ്താൽ യോഗസ്ഥനാകാനായിട്ട് സാധിക്കും. നമ്മളിപ്പോ പറയാം ഒന്നുകൂടി. ഇവിടെ പറഞ്ഞതുപോലെ യോഗാനുഷ്ഠാനത്തിന് ആദ്യമായി വേണ്ടത് ഇന്ദ്രിയങ്ങളുടെ കവാടങ്ങൾ അടയ്ക്കുകയാണ്. ഇതിനെ പ്രത്യാഹാരം അഥവാ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കൽ എന്ന് പറയും. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കണം. അതിനാണ് നമ്മൾ പ്രത്യാഹാരം എന്ന് പറയുന്നത്. ഭക്തിപരമായ സേവനത്തിൽ മുഴുകി എപ്പോഴും കൃഷ്ണനിൽ തന്നെ സാധിച്ചാൽ ആ മനുഷ്യന് ഇളക്കമറ്റ അതീന്ദ്രിയ സമാധി അനായാസന് ലഭിക്കും. അപ്പൊ നമ്മൾ അതിനു വേണ്ടി എന്ത് ചെയ്യണം? ഭക്തി സേവനത്തില് ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തില് ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഇന്ദ്രിയ നിയന്ത്രണം പെട്ടെന്ന് തന്നെ നമുക്ക് സാധിക്കും. അപ്പൊ നമുക്ക് ഈ അതീന്ദ്രിയ സമാധിയിലേക്ക് അനായാസന നമുക്ക് എത്താനായിട്ടും സാധിക്കും. അതാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ പിക്ചറിൽ നോക്കിയാൽ അറിയാം, നമ്മൾ പറഞ്ഞിരിക്കുന്ന ആദ്യം വേണ്ടത് ഇന്ദ്രിയങ്ങളെ കഥകടക്കുക. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. പിന്നെ ഇന്ദ്രിയങ്ങളെ സംയമിച്ച് പിന്നെ എന്താണ്? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പൊ നമ്മള് ആ ഇരിക്കുന്ന പോസ്റ്ററൊക്കെ നമ്മൾ ആദ്യമേ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ അങ്ങനെ ഇരുന്ന് എന്ത് ചെയ്യാണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കി പ്രാണവായുവിനെ മൂർധാവിൽ സ്ഥിരീകരിച്ചുകൊണ്ട് യോഗസ്ഥനാകാനായിട്ട് സാധിക്കും. അതായത് നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ നമ്മൾ ധ്യാനിച്ച് നമ്മൾ ആ ഇതിലേക്ക് സാക്ഷാത്കാരത്തിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഓമിത്യാകാക്ഷരം ബ്രഹ്മ വ്യാഹരൻ മാമനുസ്മരൻ യപ്രയാതി ത്യജൻ ദേഹം സായാതി പരമാം ഗതി.
ഇങ്ങനെ യോഗസ്ഥനായി ഓം എന്ന ഉത്തമമായ വിശുദ്ധാക്ഷര സംയോഗം ഉച്ചരിച്ചുകൊണ്ടും പരമദിവ്യോത്തമ പുരുഷനെ സ്മരിച്ചുകൊണ്ടും ശരീരം ത്യജിക്കുന്നവൻ ആധ്യാത്മിക ലോകങ്ങളിലെത്തും, സംശയമില്ല. ഇങ്ങനെ യോഗസ്ഥനായിട്ട് എന്ത് വേണം? ഓം എന്ന ഉത്തമമായ വിശുദ്ധാക്ഷരം സംയോഗം ഉച്ചരിച്ചുകൊണ്ട്, ഓം എന്ന് ഉച്ചരിച്ചുകൊണ്ടും പരമദിവ്യോത്തമ പുരുഷനെ സ്മരിച്ചുകൊണ്ടും ശരീരം ത്യജിക്കുന്നവൻ ആധ്യാത്മിക ലോകങ്ങളിലെത്തും, സംശയമില്ല. അപ്പൊ ഈ യോഗസ്ഥനായിട്ട് ഇതേ പറഞ്ഞ പോസ്റ്ററിൽ നമ്മൾ ഇരുന്നു കൊണ്ട് എന്താ ചെയ്യേണ്ടത്? ഓം എന്ന അക്ഷരം, വിശുദ്ധാക്ഷരം സംയോഗം ഉച്ചരിച്ചുകൊണ്ടും പിന്നെന്താണ്? ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഓം എന്ന അക്ഷരം, ഓം എന്ന ഉത്തമമായ വിശുദ്ധ അക്ഷര സംയോഗം ഉച്ചരിച്ചുകൊണ്ടും ഒപ്പം തന്നെ ഭഗവാനെ സ്മരിച്ചുകൊണ്ടും ശരീരം ത്യജിക്കുന്നവന് എന്ത് സാധിക്കും? ആധ്യാത്മിക ലോകങ്ങളിൽ എത്താൻ സാധിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. ഓങ്കാരവും ബ്രഹ്മവും ഭഗവാൻ കൃഷ്ണനും വിഭിന്നങ്ങളല്ലെന്ന് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. അപ്പൊ ഇവിടെ ഓങ്കാരം എന്ന് പറയുന്നതും ബ്രഹ്മം എന്ന് പറയുന്നതും ഭഗവാൻ എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. കൃഷ്ണന്റെ അവ്യക്തിഗത ശബ്ദമാണ് ഓങ്കാരം. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ ഓങ്കാരം അന്തർലീനമാണ്. അപ്പൊ ഭഗവാന്റെ അവ്യക്തിഗത ശബ്ദം, അതാണ് എന്ത്? ഓംകാരം എന്ന് പറയുന്നത്. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുമ്പോൾ നമ്മൾ അതിന്റെ മുന്നിൽ ഓം ചേർക്കുന്നില്ല. അപ്പൊ അതെന്താ അർത്ഥം? ആ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ ഓംകാരം അന്തർലീനമായിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ മന്ത്രത്തിലും നമ്മൾ എന്തുണ്ട്? ഓം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്, അല്ലെ? അപ്പൊ അത് ഭഗവാൻ തന്നെയാണെന്ന് പറയാണ്. ജീവിത അന്ത്യത്തിൽ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉരുവിട്ട് മരിക്കുന്ന ആൾ തീർച്ചയായും ആധ്യാത്മിക ലോകങ്ങളിൽ ഒന്നിൽ എത്തിച്ചേരും. അപ്പൊ ജീവിതത്തിന്റെ അവസാനം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് ഉരുവിട്ടുകൊണ്ട് മരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് സാധിക്കും? ആധ്യാത്മിക ലോകങ്ങളിൽ ഒന്നില് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇനി ശുദ്ധ ഭക്തിയുടെ സേവനം, ഭഗവത് സ്മരണ ഭക്തി മാർഗത്തിലൂടെ. ഇപ്പൊ നമ്മള് ധ്യാനത്തിലൂടെയുള്ള ഭഗവത് സ്മരണയെ കുറിച്ച് പറയുന്നത്. ഇനി ഭക്തി മാർഗത്തിലൂടെയുള്ള ഭഗവത് സ്മരണ. ഭക്തിയുടെ സേവനത്തിൽ നിരന്തരമായി ഏർപ്പെടുന്നതിലൂടെ കൃഷ്ണനെ വ്യതിചലിക്കാതെ സ്മരിക്കുന്ന ഒരാൾക്ക് ദുരിതങ്ങൾ നിറഞ്ഞ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് വളരെ ദൂരെയുള്ള ഭഗവത് ധാമം എളുപ്പത്തിൽ നേടാം. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ നിരന്തരമായി ഏർപ്പെടുന്നതിലൂടെ ഭഗവാനെ വ്യതിചലിക്കാതെ സ്മരിക്കുന്ന ഒരു വ്യക്തിക്ക് ദുരിതങ്ങൾ നിറഞ്ഞ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് വളരെ എളുപ്പത്തിൽ തന്നെ എന്ത് സാധിക്കും? ഭഗവത് ധാമത്തിൽ എത്താനായിട്ട് സാധിക്കും. അനന്യചേത സതതം യോ മാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിന. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗാനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. അപ്പൊ അല്ലയോ പാർത്ഥ എന്താ പറയണത്? നിരന്തരമായ ഭക്തിയുടെ സേവനത്തിലൂടെ സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗാനിഷ്ഠൻ എന്താണ്? ഞാൻ സുപ്രാപ്യനായിരിക്കും, ഞാൻ എപ്പോഴും പ്രാപ്യനായിരിക്കും. എങ്ങനെയാണ്? ഭക്തിയുടെ സേവനത്തിലൂടെ സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗാനിഷ്ഠന്. ഭക്തിയുടെ സേവനത്തിലൂടെ എന്താ പറയുന്നത്? ഭക്തിയുടെ സേവനത്തിലൂടെ സ്ഥിരചിത്തതയോടെ എപ്പോഴും സ്മരിക്കുന്ന യോഗാനിഷ്ഠന് ഞാൻ എപ്പോഴും പ്രാപ്യനായിരിക്കും. കാരണം ഭക്തിയുടെ സേവനത്തിലൂടെ എന്നാ പറയുന്നത്, എപ്പോഴും എടുത്ത് പറയേണ്ടത്. അപ്പൊ ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കുന്നവരെ കുറിച്ച്, സ്മരിക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. കാലദേശ ഭേദം കൂടാതെയും വ്യതിചലിക്കാതെയും എല്ലായ്പ്പോഴും കൃഷ്ണനെ പറ്റി ചിന്തിക്കുന്നു എന്നതാണ് ശുദ്ധഭക്തന്റെ സവിശേഷ ഗുണം. ഇതിന് യാതൊരു വിഘ്നങ്ങളും ഉണ്ടായിക്കൂടാ. എവിടെ വെച്ചും ഏത് സമയത്തും ഭഗവാനെ സേവിക്കണം. അപ്പൊ നമ്മൾ കാലോ ദേശോ ഒന്നും നോക്കാതെ വ്യതിചലിക്കാതെ എല്ലായ്പ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു. അതാണ് ആരുടെ ഗുണം? ഒരു ശുദ്ധഭക്തന്റെ സവിശേഷ ഗുണം. അപ്പൊ നമുക്ക് എന്താണ്? നമ്മൾ ഭയങ്കര തണുപ്പാണെങ്കിൽ നമ്മൾ പറയില്ല, അയ്യോ ഭയങ്കര തണുപ്പാണ്, രാവിലെ എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടാണ്. കുഴപ്പമില്ല, നമ്മള് 6 മണിക്ക് എഴുന്നേറ്റിട്ട് ചെയ്യാന്ന് വിചാരിക്കും, അല്ലെങ്കിൽ 7 മണിക്ക് എണീക്കാന്ന് വിചാരിക്കും. അതല്ലെങ്കിൽ ഇതേപോലെ തന്നെ നമുക്ക് ഭയങ്കര വയ്യായിയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ അസുഖങ്ങൾ ബുദ്ധിമുട്ടുകളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അന്ന് നാമജപം നമ്മൾ മാറ്റിവെക്കും. നമ്മളപ്പൊ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിവെക്കും. അതെന്തുകൊണ്ടാണ്? നമ്മൾ ശുദ്ധഭക്തന്മാരായിട്ടില്ല. പക്ഷെ ശുദ്ധഭക്തൻ എങ്ങനെയാണ്? കാലോ ദേശോ ഭേദോ ഇതൊന്നും നോക്കാതെ എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കും. അതാണ് ശുദ്ധഭക്തന്റെ ഗുണം. ആ ശുദ്ധഭക്തന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ നമുക്കും എന്ത് കിട്ടും? നമുക്കും ആ കാരുണ്യം കിട്ടും. അപ്പൊ അതിനൊരു വിഘ്നം ഉണ്ടായിക്കൂടാ. ഇതിന് ഒരു വിഘ്നം ഉണ്ടാകുന്നില്ല. എവിടെ വെച്ചും ഏത് സമയത്തും ഭഗവാനെ സേവിക്കുന്നവരാണ് ആര്? ശുദ്ധഭക്തന്മാര്. അപ്പൊ ആരാധനയുടെ പദ്ധതി അനുസരിച്ച് ഭക്തി യോഗികൾ 5 തരത്തിൽ നമുക്ക് ഭക്തന്മാരെ നമുക്ക് പറയാം. ഒന്ന് ശാന്ത ഭക്തന്മാര്, ദാസ്യ ഭക്തന്മാര്, സഖ്യ ഭക്തന്മാര്, വാത്സല്യം, മാധുര്യം. ഇപ്പൊ ശാന്തരസത്തില്, ദാസ്യരസത്തില് സഖ്യം,
വാത്സല്യം, മാധുര്യം, 5 തരത്തിൽ നമുക്ക് എന്താണ് ഭഗവാനോട് നമുക്ക് സേവനം ചെയ്യാനായിട്ട് സാധിക്കും. ശാന്തഭാവത്തിലോ, ദാസ്യഭാവത്തിലോ, സഖ്യഭാവത്തിലോ, വാത്സല്യഭാവത്തിലോ, മാധുര്യഭാവത്തിലോ, ഇതിൽ ഏതെങ്കിലും ഒരു രസത്തില് സേവനം ചെയ്തവരാണ് ആര്? നമ്മളെല്ലാവരും. നമ്മൾ എവിടെയുള്ളവരാണ് ശരിക്കും? നമ്മൾ എവിടെയാ ശരിക്കും? കലിയുഗത്തില് ലോകത്തിലുള്ള ആളുകളാണ് നമ്മളെല്ലാവരും അല്ലെ? നമ്മള് ഭഗവാന്റെ ലോകത്തിൽ ഉണ്ടായിരുന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷെ എന്തുകൊണ്ട് നമ്മൾ ഇവിടെ വന്നു? നമ്മൾ ഈ ഭൗതിക ലോകത്തില് നമുക്ക് സ്വാതന്ത്ര്യം വേണം. അപ്പം ഭഗവാൻ എന്ത് ചെയ്തു? ഒരു ഭൗതിക ലോകം സൃഷ്ടിച്ച് നമ്മളെ അതിലേക്ക് ആക്കി തന്നു. പക്ഷെ നമ്മൾ എവിടെ ഉണ്ടായിരുന്നു? ഭഗവാന്റെ ലോകത്ത് നിന്നപ്പോ നമ്മൾ വെറുതെ അവിടെ ഇരിക്കുന്നവരല്ലായിരുന്നു. നമ്മൾ എന്ത് ചെയ്യായിരുന്നു? ഭഗവാന് സേവനം ചെയ്തിരിക്കുന്നവരായിരുന്നു നമ്മളെല്ലാവരും. നമ്മള് ഒന്നുകിൽ ശാന്തഭാവത്തിലോ, ദാസ്യഭാവത്തിലോ, വാത്സല്യഭാവത്തിലോ, മാധുര്യഭാവത്തിലോ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? അവിടെ ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരുന്നു നമ്മള്. അങ്ങനെ ചെയ്താണ് നമുക്ക് എന്ത് തോന്നിയത്? എനിക്കും ഇത് ആസ്വദിക്കണം എന്ന് തോന്നി. അപ്പോഴാണ് നമ്മൾ എവിടേക്ക് പോരേണ്ടി വന്നത്? ഇങ്ങോട്ട് പോരേണ്ടിയായിട്ട് വന്നത്. അപ്പൊ നമ്മൾ പക്ഷെ ഇവിടെ വന്നപ്പോ നമുക്ക് എന്തായി? നമ്മളത് മറന്നുപോയി. ഇപ്പൊ നമുക്ക് ഇപ്പോഴത്തെ കാര്യം മാത്രമേ അറിയുള്ളൂ. ഭഗവാൻ പറയുന്നുണ്ട് അർജുനനോട്, അല്ലെ? ശരീരം മാറുന്നതോടുകൂടി പൂർവ്വജന്മത്തിലെയും പണ്ടത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകും. പക്ഷെ ഭഗവാൻ അത് അറിയാൻ സാധിക്കും. അപ്പൊ നമുക്ക് എന്ത് സംഭവിച്ചു? നമ്മൾ ഇവിടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വന്നു. ഈ ത്രിഗുണങ്ങളുടെ സ്വാധീനം കൊണ്ട്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ സ്വാധീനം കൊണ്ട് നമുക്ക് എന്ത് സംഭവിച്ചു? നമുക്കൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ നമുക്കിപ്പൊ എന്ത് മാത്രമേ അറിയുള്ളൂ? നമ്മൾ ഈ ശരീരത്തിന്റെ ബന്ധത്തെ കുറിച്ച് മാത്രമേ നമുക്കറിയുള്ളൂ. നമ്മുടെ വീട്, കുടുംബം, കുട്ടികള്, ഭർത്താവ്, ഭാര്യ, അച്ഛൻ, അമ്മ, നമ്മുടെ ആ ഒരു ശരീരത്തിന്റെ ബന്ധങ്ങളുണ്ടല്ലോ, അത് മാത്രമേ നമുക്കിപ്പോ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. നമ്മള് ഭഗവാന്റെ നിത്യദാസന്മാരാണെന്നോ, ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താണെന്നോ, നമ്മൾ ഭഗവാന് സേവനം ചെയ്ത് നിന്നവരാണെന്നോ ഒക്കെ നമ്മൾ മറന്നുപോയി. നമുക്കതൊന്നും അറിയാൻ സാധിക്കുന്നില്ല. ഇനി നമുക്കിത് അറിയാൻ സാധിക്കും എപ്പോഴാന്ന് വെച്ചാല്, നമ്മൾ ഭക്തിയുടെ 9 തലങ്ങളുണ്ട്. ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. അതാണ് 9 തലങ്ങൾ. പഠിക്കും നമ്മൾ ഇതൊക്കെ. അതില് ഭാവ സ്റ്റേജിൽ നമ്മൾ എത്തുമ്പോ, അതായത് ഭാവ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ പ്രേമത്തിന് തൊട്ട് മുന്നത്തെ സ്റ്റേജ്. ആ ഭാവ സ്റ്റേജിൽ നമ്മൾ എത്തുമ്പോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഏത് ഭാവത്തിലാണ് നമ്മൾ ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുക. ചിലപ്പോ ദാസ്യത്തിലായിരിക്കാം, മാധുര്യത്തിലായിരിക്കാം, ചിലപ്പോ വാത്സല്യത്തിലായിരിക്കാം. നമ്മൾ ഏതോ ഒരു ഭാവത്തില് ഭഗവാന് സേവനം ചെയ്തിരുന്നവരാണ് നമ്മൾ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുവരെ നമുക്കൊന്നും അറിയില്ല. ആ സ്റ്റേജിൽ എത്തുമ്പോഴാണ് നമുക്ക് അറിയാൻ സാധിക്കും. പക്ഷെ ആ സ്റ്റേജിൽ എത്താനായിട്ട് കുറച്ച് പാടാണ്. പറയുമ്പോൾ 9 തലങ്ങളുള്ളെങ്കിലും അത് കടന്ന് പോകാനായിട്ട് നമുക്ക് കുറച്ച് സമയം പിടിക്കും. ഇപ്പൊ നമുക്ക് മനസ്സിലാക്കുന്നത് ഈ ഒരു ലോകത്തെ കുറിച്ചും ഇത് മാത്രമേ നമുക്ക് അറിയുള്ളൂ. യഥാർത്ഥത്തിൽ നമ്മൾ ആരാണെന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ 5 തരത്തില് നമ്മൾ ഭക്തന്മാരെ കുറിച്ച് പറയുന്നത്, ഒന്ന് ശാന്ത ഭക്തന്മാരുണ്ടാവും, ദാസ്യ ഭക്തനുണ്ടാവും, സാഖ്യം, വാത്സല്യം, മാധുര്യം. ഇതാണ് 5 തരത്തില്. മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധി പരമാം ഗത. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായി ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ച മഹാത്മാക്കള് പരിപൂർണത നേടിയവരായതുകൊണ്ട് തന്നെ ദുഃഖപൂർണം നിറഞ്ഞ് അസ്ഥിരമായിട്ടുള്ള ഈ ലോകത്തിലേക്ക് അവർക്ക് തിരിച്ചു വരേണ്ടി വരുന്നില്ല. കാരണം ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ പ്രാപിക്കുന്നവർ എങ്ങനെയാണ്? ഏത് സമയവും ഭക്തിയുടെ സേവനം ചെയ്യുന്നവരാണ്. ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ അവർക്ക് ഓട്ടോമാറ്റിക്കലി എന്താണ്? പരിപൂർണത നേടിയവരാണ് അവര്. അതുകൊണ്ട് അവർക്ക് വീണ്ടും എവിടേക്ക് വരേണ്ടി വരില്ല? ഈ ഭൗതിക ലോകത്തിലേക്ക്. എങ്ങനെയുള്ള ലോകാണ്? ദുഃഖപൂർണവും അസ്ഥിരവുമായി ഈ ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരില്ല. ദുഃഖാലയം, ദുഃഖത്തിന്റെ ആലയമാണ് ഇത് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അസ്ഥിരമായി ഭൗതിക പ്രപഞ്ചം ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിവയാൽ ക്ലേശബഹുലമാകിയാൽ പരിപൂർണത നേടി ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണലോകം പ്രാപിച്ച ഒരാൾ തിരിച്ചു വരാൻ ആഗ്രഹിക്കുകയില്ല. അപ്പൊ ഈ 4 കാര്യങ്ങൾ, ജന്മ, മൃത്യു, ജരാവ്യാധി, അതാണ് നമ്മൾ എവിടെ അനുഭവിക്കുന്നത്? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അനുഭവിക്കുന്ന ക്ലേശകാറ്റുള്ള കാര്യം. അപ്പൊ നമുക്ക് പരിപൂർണം നേടി ഭഗവാന്റെ ലോകത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് വരില്ല? ഈ ജന്മമൃത്യു ജരാവ്യാധി അനുഭവിക്കാനായിട്ട് നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി ഭഗവാന്റെ ലോകം എങ്ങനെയാണ് പറയുന്നത്?
ബ്രഹ്മ ഭുവനാലോക പുനരാവർത്തിനോർജുന മാമുപേത്യാത്തു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായുള്ളത് വരെ ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിലെത്തിയവരാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ ഭഗവാന്റെ ലോകത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും എന്തില്ല? ജനനമില്ല, മരണമില്ല, ജനനമില്ല. ഭഗവാന്റെ ലോകത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അതല്ല, സ്വർഗത്തിലായാലും ഭൂമിയിലായാലും നരകത്തിലായാലും നമുക്ക് എന്ത് സംഭവിക്കും? ജനന മരണങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. പക്ഷെ ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഈ ജനന മരണങ്ങള് ഉണ്ടാകുന്നില്ല. ഉത്കൃഷ്ട ഗ്രഹങ്ങളിൽ വസിച്ച് കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കുന്നവർ കൂടുതൽ കൂടുതൽ ഉത്കൃഷ്ടമായ ഗ്രഹങ്ങളിലേക്ക് ക്രമേണ ഉയർന്ന് മഹാപ്രളയകാലത്ത് ശാശ്വതമായ ആത്മീയധാമത്തിലെത്തുന്നു. എന്നാൽ ബ്രഹ്മലോകത്തിൽ വെച്ച് കൃഷ്ണാവബോധം പരിശീലിക്കാതിരുന്നാൽ അയാൾക്ക് ഭൂമിയിൽ തിരിച്ചു വരേണ്ടതായിട്ട് വരും. അപ്പൊ ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്? ഉത്കൃഷ്ട ഗ്രഹങ്ങളിൽ വസിച്ച് കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കുന്നവർ കൂടുതൽ കൂടുതൽ ഉത്കൃഷ്ടമുള്ള ഗ്രഹങ്ങളിലേക്ക് ക്രമേണ ഉയർന്ന് മഹാപ്രളയകാലത്ത് ശാശ്വതമായ ആത്മീയധാമത്തിലേക്ക് എത്തും. അപ്പൊ നമ്മള് ഉത്കൃഷ്ടമായ ഗ്രഹങ്ങളിൽ വസിച്ചുകൊണ്ട്, അപ്പൊ നമ്മളിപ്പോ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് നമുക്ക് എന്ത് കിട്ടും? നമ്മൾ ഉത്കൃഷ്ട ഗ്രഹങ്ങളിൽ പോയിട്ട് വസിക്കാൻ സാധിക്കും. അങ്ങനെ കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കുന്നവര് കൂടുതൽ കൂടുതൽ ഉത്കൃഷ്ടമുള്ള ഗ്രഹങ്ങളിലേക്ക് ക്രമേണ ഉയർന്നുയർന്ന് എന്ത് സംഭവിക്കും? മഹാപ്രളയകാലത്ത് ശാശ്വതമായി എവിടേക്ക് എത്താൻ സാധിക്കും? അവർക്ക് ആത്മീയധാമത്തിലേക്ക്, ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. എന്നാലോ ബ്രഹ്മലോകത്തിൽ വെച്ച് കൃഷ്ണാവബോധം പരിശീലിക്കാതിരുന്നു കഴിഞ്ഞാൽ, അപ്പൊ നമ്മള് ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തി, എന്നിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നില്ല? അവിടെ കൃഷ്ണാവബോധം പരിശീലിക്കുന്നില്ലെങ്കിൽ നമ്മൾ തിരിച്ച് എവിടേക്ക് തന്നെ കൊണ്ടുവരും? ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വരേണ്ടി വരും. അപ്പൊ നമ്മൾക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നിൽക്കുമ്പോ ഇവിടെ മാത്രം, ഈ ഭൗതിക ലോകത്തിൽ ഭൂമിയിൽ നിൽക്കുമ്പോ ഇവിടെ മാത്രമല്ല നമ്മൾ കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്യേണ്ടത്. ബ്രഹ്മലോകത്തിൽ പോയാലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്തിരിക്കണം. ഭഗവാന്റെ സേവനം ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ എവിടെയായാലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭക്തിയുടെ സേവനം ചെയ്തിരിക്കണം എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അടുത്തത് ഭൗതികവും ആധ്യാത്മിക ലോകത്തിന്റെയും താരതമ്യം, ആധ്യാത്മിക ലോകത്തിന്റെ മഹാത്മ്യം. അപ്പൊ ഇനി രണ്ട് ലോകത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചാണ് പറയുന്നത്, ഭൗതികവും ആത്മീയമായ ലോകത്തിന്റെ. ഭൗതിക ലോകം നിരന്തരം സൃഷ്ടിക്കപ്പെടുകയും നശിക്കുകയും ചെയ്യുന്നു. സൃഷ്ടിയുടെയും നാശത്തിന്റെയും ഈ മഹാസമുദ്രത്തിനപ്പുറം കൃഷ്ണന്റെ ധാമം സ്ഥിതി ചെയ്യുന്നു. അവിടെ ഭഗവാൻ സന്നിഹിതനായിരിക്കുന്നു. അചഞ്ചലമായ ഭക്തിയാൽ മാത്രമേ ഭഗവാനെ നേടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ നേടാനായിട്ട് സാധിക്കുള്ളൂ. സഹസ്രയുഗ പര്യന്തം അഹര്യത് ബ്രഹ്മണോ വിദുഹു രാത്രിം യുഗ സഹസ്രാന്താം തേഹോരാത്ര എത്ര 17 വിദോജനഃ. ശ്ലോകത്തിൽ ഇല്ല അവിടെ. തേഹോരാത്രാവിദോജനഃ എന്താ പറയുന്നത്? മനുഷ്യഗണിത പ്രകാരം 1000 യുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്, രാത്രിക്കും അത്ര തന്നെ. അപ്പൊ മനുഷ്യഗണിത പ്രകാരം നമുക്കറിയാം ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുന്നത്, ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് എന്താണ്? 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകല് വരുന്നത്. അത്രയും തന്നെ രാത്രിയും കൂടി ഉണ്ടായാലാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസമാകുന്നത്. അപ്പൊ 1000 ചതുർയുഗങ്ങള് ബ്രഹ്മാവിന്റെ ഒരു പകല്. അതിന് നമ്മൊരു പേര് പറയുന്നുണ്ട്, പഠിച്ചിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? കൽപ്പം അല്ലെ? കൽപ്പം. അതേപോലെ തന്നെ രാത്രിയുണ്ട്. അപ്പൊ അത് രണ്ടും ചേരുമ്പോഴാണ് എന്താവണത്? ബ്രഹ്മാവിന്റെ ഒരു ദിവസമാകുന്നത്. നമ്മുടെ 3,11,40,000 വർഷങ്ങളാണ് മനുഷ്യഗണിത പ്രകാരം ബ്രഹ്മാവിന്റെ ആയുഷ്കാലം. ഈ കണക്കനുസരിച്ച് ചിന്തിക്കുമ്പോൾ ബ്രഹ്മാവിന്റെ ആയുഷ്കാലം അതിരറ്റതും അസാധാരണവും എന്ന് തോന്നാം. പക്ഷേ നിത്യതയുടെ കാഴ്ചപ്പാടിൽ ഒരു ഇടിമിന്നൽ പോലെ ക്ഷണികമാണത്. ഇവിടെ ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുന്നത് 3,11,40,000 വർഷം. അപ്പൊ നമ്മൾ ചിന്തിക്കുമ്പോൾ അതെന്താണ്? വലിയൊരു കണക്കാണ് അത്, അല്ലെ? അത്രയും വർഷമാണ്, കോടി വർഷമാണ് ആരിയിരിക്കുന്നത്? ബ്രഹ്മാവിരിക്കുന്നത്. നമ്മളോ മാക്സിമം പോയാൽ 100 വർഷം. പക്ഷെ അതെന്താണ്? എങ്ങനെയാണ് വരുന്നത്? ഓരോന്നിന്റെ തോതനുസരിച്ച് ഓരോ ജീവാത്മാവിന്റെ ആയുഷ്കാലം വ്യത്യാസമായിരിക്കും. പലതും പല രീതിയിലായിരിക്കും വരുന്നുണ്ടാവും. ഇപ്പൊ നമ്മള് ഇപ്പൊ ഒരു ഈയാമ്പാറ്റ അല്ലെങ്കിൽ മഴപ്പാറ്റയുടെ ആയുസ് എത്ര വരുന്നത്? 3 മണിക്കൂറാണ് വരുന്നത്. അപ്പൊ അത് ഇപ്പൊ നമ്മളെ 100 വർഷമാണ്, പക്ഷെ അതിന്റെ ആയുസ് 3 മണിക്കൂർ. അതെന്താണ്? ആ 3 മണിക്കൂറിനുള്ളിൽ അത് ജനിക്കുകയും ചെയ്യും, വലുതാവുകയും ചെയ്യും,
അത് കല്യാണം കഴിക്കും, അതിന് കുട്ടികളുണ്ടാവും, അത് കഴിഞ്ഞ് കുറെ കഴിയുമ്പോൾ മരിച്ചും പോകും. ഇതൊക്കെ നടക്കണ ഈ 3 മണിക്കൂറിനുള്ളില. ഇപ്പൊ നമ്മൾ ഇത്രയും വർഷം നമ്മൾ വലുതായി പഠിച്ചു, അത് കഴിഞ്ഞിട്ട് നമുക്ക് ജോലി കിട്ടി, നമ്മൾ കല്യാണം കഴിച്ചു, മക്കളായി, കുടുംബമായി, അത് കഴിഞ്ഞ് വയസ്സായി, നമ്മൾ മരണപ്പെട്ടു. അത് എത്ര വർഷം കൊണ്ട് നടക്കും? 100 വർഷം കൊണ്ട്. ഇത് എന്താ പറയുക, ഈയാമ്പാറ്റയാണെങ്കിലോ 3 വർഷം കൊണ്ട് അത് നടക്കും, 3 മണിക്കൂർ കൊണ്ട് നടക്കും അല്ലെ. അപ്പൊ അതെന്താ, ഇപ്പൊ ബ്രഹ്മാവിന്റെ എങ്ങനെയാണ് പറയണത്? 3,11,40,000 കോടി വർഷമാണ് ബ്രഹ്മാവിന്റെ വരുന്നത്. അപ്പൊ ഓരോന്നിന്റെയും അത് വ്യത്യാസങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ഇപ്പൊ ദേവന്മാരെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയുള്ളവരാണ്? നമ്മൾ ഈയാമ്പാറ്റനെ കാണുന്ന പോലെയാണ് ദേവന്മാരെ സംബന്ധിച്ച് നമ്മള് അല്ലെ. ദേവന്മാരുടെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നമ്മുടെ എത്രയാണ്? ഒരു വർഷമാണ് അല്ലെ. നമ്മുടെ ഒരു വർഷമാണ് ദേവന്മാരുടെ ഒരു ദിവസം. അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്? നമുക്ക് ഓർമ്മയുണ്ടോ? പറഞ്ഞിട്ടില്ലേ? ബ്രഹ്മാവിന്റെ പറഞ്ഞിട്ടുണ്ട് മാതാജി, പറഞ്ഞിട്ടുണ്ട്. 4:32 അല്ലെ. അപ്പൊ നമ്മുടെ ഒരു വർഷമാണ് ദേവന്മാരെ സംബന്ധിച്ച് ഒരു ദിവസം വരുന്നത്. അപ്പൊ അതാണ് ഓരോന്നിന്റെ വ്യത്യാസമായിരിക്കും അതൊക്കെ. അവ്യക്താദിക്തയാ സർവ അവ്യക്താദ്വ്യക്തയാ സർവ പ്രഭവന്ത്യാഹ രാഗമേ. ശ്ലോകത്തിൽ മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ, ഇതിൽ നോക്കുമ്പോ ശ്രദ്ധിച്ചോളേ. അവ്യക്താദ്വ്യക്തയാ സർവ പ്രഭവന്ത്യാഹ രാഗമേ രാത്ര്യാഗമേ പ്രലീയന്തേ തത്രൈവാവ്യക്ത സംചകേ. ബ്രഹ്മദിനാരംഭത്തിൽ സർവഭൂതങ്ങളും അവ്യക്തത്തിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. പിന്നീട് രാത്രിയാകുമ്പോൾ അവ അവ്യക്തത്തിൽ തന്നെ വീണ്ടും ലയിക്കുകയും ചെയ്യുന്നു. അപ്പൊ ബ്രഹ്മാവിന്റെ ആരംഭിക്കുമ്പോൾ അങ്ങനെ അവ്യക്തത്തിൽ നിന്നാണ് എല്ലാതും ഉണ്ടാകുന്നത്. കാരണം നമ്മൾ പറഞ്ഞു, ബ്രഹ്മാവിന്റെ 2 പ്രളയം സംഭവിക്കുന്നതായിട്ട് നമ്മൾ പറയുന്നുണ്ട്. ഒന്ന്, ബ്രഹ്മാവിന്റെ ഒരു രാത്രിയിലും കഴിഞ്ഞ് രാത്രിയാകുമ്പോ ഒരു ചെറിയ പ്രളയം നടക്കും. അത് കഴിഞ്ഞിട്ട് ബ്രഹ്മാവിന്റെ ആയുസ് തീരുമ്പോ, അതായത് പുതിയ ബ്രഹ്മാവ് വരുമ്പോ, ഉള്ള ബ്രഹ്മാവ് മരണപ്പെടുമ്പോ അപ്പോഴും എന്ത് സംഭവിക്കും? പ്രളയം നടക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ബ്രഹ്മാവിന്റെ ദിനം ആരംഭിക്കുമ്പോ എങ്ങനെയാണ് വരുന്നത്? രാത്രി കഴിഞ്ഞ് ദിനം ആരംഭിക്കുമ്പോ വീണ്ടും ഈ പ്രപഞ്ചം എന്താണ്? ഇത് പ്രത്യക്ഷീഭവിക്കും. രാത്രിയാകുമ്പോ ഇതൊക്കെ എവിടേക്ക് പോകും? അവ്യക്തതയിലേക്ക് പോകും. അത് വീണ്ടും ഭഗവാനിലേക്ക് ലയിച്ചു പോകും. വീണ്ടും ബ്രഹ്മാവിന്റെ ദിനം ആരംഭിക്കുമ്പോ വീണ്ടും ഇത് പ്രത്യക്ഷപ്പെടും. രാത്രിയാകുമ്പോ ഭഗവാനിലേക്ക് ലയിച്ചു പോകും. അതിങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കും. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു ദിവസം നമ്മളിപ്പോ പറഞ്ഞത് ഇങ്ങനെയാണ്. ബ്രഹ്മാവിന്റെ ദിനം ആരംഭിക്കുമ്പോ സർവ്വഭൂതങ്ങളും അവ്യക്തത്തിൽ നിന്ന് പ്രത്യക്ഷമാവിക്കും. രാത്രിയാകുമ്പോ അവ അവ്യക്തത്തിൽ തന്നെ വീണ്ടും അത് ലയിക്കുകയും ചെയ്യും. അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഭൂതഗ്രാമസ ഏവായം ഭൂത്വാ പ്രലീയതേ രാത്രിയാഗമേ വശപ്പാർത്ഥ പ്രഭവത്യാഹ രാഗമേ. വീണ്ടും വീണ്ടും ബ്രഹ്മദിനാരംഭത്തോടെ സകല ഭൂതജാലങ്ങളും ഉളവാകുന്നു. ബ്രഹ്മനിശാഗമത്തിൽ അവയെല്ലാം നിസ്സഹായരായി നശിക്കുന്നു. അപ്പൊ വീണ്ടും വീണ്ടും ബ്രഹ്മദിനം ആരംഭിക്കും. എന്ത് ചെയ്യും? സകല ഭൂതജാലങ്ങളും വീണ്ടും ഉളവാകും. ബ്രഹ്മത്തിന്റെ നിശാഗമത്തിൽ രാത്രിയാകുമ്പോ, ബ്രഹ്മാവിന് രാത്രിയാകുന്ന സമയത്ത് ഇതെല്ലാം നിസ്സഹായരായിട്ട് ഇതെല്ലാം നശിച്ചു പോവുകയും ചെയ്യും. അതിങ്ങനെ മാറിക്കൊണ്ട് ഇരിക്കുകയും ചെയ്യുന്നു. കൃഷ്ണാവബോധം ആർജിച്ച മനുഷ്യകൾ മാത്രം ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന നാമോച്ചാരണത്തിൽ മുഴുകി മനുഷ്യ ജീവിതത്തെ തികച്ചും ഭഗവത് സേവനത്തിനായി അർപ്പിക്കുന്നു. ഈ ജന്മത്തിൽ തന്നെ കൃഷ്ണന്റെ ആധ്യാത്മിക ഗ്രഹത്തിൽ പ്രവേശിക്കാനും അവിടെ പുനർജന്മ ക്ലേശത്തിനിടവരാതെ ശാശ്വത ആനന്ദം അനുഭവിക്കാനും അവർക്ക് കഴിയും. ഇവിടെ കൃഷ്ണാവബോധം ആർജിച്ച മനുഷ്യരെന്ത് ചെയ്യും? ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് ആ മനുഷ്യ ജീവിതത്തെ ഭഗവത് സേവനത്തിനായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കും. ഭഗവാന്റെ സേവനത്തിനായിട്ട് അർപ്പിക്കും. അങ്ങനെ ഈ ജന്മത്തിൽ തന്നെ എന്ത് സാധിക്കും? ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിക്കാനും പുനർജന്മത്തിനിടവരാതെ ഭൗതിക ക്ലേശങ്ങളൊന്നും അനുഭവിക്കാതെ ശാശ്വതമായ ആനന്ദം അനുഭവിക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. എങ്ങനെയുള്ളവർക്കാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ആ മനുഷ്യ ജീവിതത്തെ ഭഗവത് സേവനത്തിനായിട്ട് അർപ്പിക്കുന്നവർക്ക്. പരസ്താമാതു ഭാവോന്യോ വ്യക്തോ വ്യക്താ സനാതനഃ യാസാ സർവേഷു ഭൂതേഷു നശ്യസ്തു ന വിനശ്യതി. വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമായി സനാതനമായോ മറ്റൊരു വ്യക്തിഭാവമുണ്ട്, വ്യക്തഭാവമുണ്ട്. സമുത്കൃഷ്ടമായ അതിനെ ഒരിക്കലും നാശമില്ല. സർഗാവസാനത്തിലും അത് അതേപോലെ നിലനിൽക്കുന്നു. അപ്പൊ വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമായിട്ട്
സനാതനമായിട്ടുള്ള മറ്റൊരു വ്യക്തഭാവമുണ്ട്. അതാരാണത്? ഭഗവാൻ. ആ സമുത്കൃഷ്ടമായ അതിനെന്തുണ്ടാവുന്നില്ല ഒരിക്കലും? അതീന്ദ്രിയമായ സനാതനമായതിനൊരിക്കലും നാശം സംഭവിക്കുന്നില്ല. സർഗത്തിന്റെ അവസാനത്തിലും അത് അതേപോലെ തന്നെ നിലനിൽക്കും. അപ്പൊ എല്ലാ സമയത്തും ഒരേപോലെ നിലനിൽക്കുന്നതാണത്. അത് അവ്യക്തമായിട്ടുള്ളതാണ്, വ്യക്തമാണ്, അവ്യക്തവുമാണ്. ഭൗതിക പ്രകൃതിക്ക് അതീതവുമാണ്. അത് സനാതനമായിട്ടുള്ളതാണ്. അത് വ്യക്തമായ ഭാവം, സമുത്കൃഷ്ടമായതിന് ഒരിക്കലും നാശമില്ല. സർഗത്തിന്റെ അവസാനത്തിലും അത് അതേപടി നിലനിൽക്കും. എന്തിനെ കുറിച്ചാണ് ഈ പറയുന്നത്? നോക്കാം നമുക്ക്. നമ്മൾ വായിച്ചതാണ് അല്ലെ. അവ്യക്തോക്ഷര ഇത്യുക്ത തമാഹു പരമാം ഗതി യം പ്രാപ്യാന നിവർത്തന്തേ തഥാ മാ പരമം മമ. എന്തിനെ കുറിച്ചാ പറയണത് ഇവിടെ? ഭഗവാന്റെ ലോകത്തെ കുറിച്ചാ പറയണത്. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമമായ ധാമം. ഇവിടെ പറഞ്ഞത് ആ സനാതനമായത് എന്തിനെ കുറിച്ചാണ്? ഭഗവാന്റെ ധാമത്തെ കുറിച്ചാണ് പറഞ്ഞത്. ഒരിക്കൽ വേദാന്തികള് അവ്യക്തമെന്നും പറയുന്നു, അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ തിരിച്ചു വരേണ്ടതില്ലാത്തതുമാണ് എന്ത്? ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത്. ചിന്താമണി ധാമം, അതാണ് ഭഗവാന്റെ ധാമം. സർവ്വ അഭിലാഷങ്ങളെയും നിറവേറ്റുന്നത് എന്നാണ് ഭഗവാന്റെ ധാമത്തെ കുറിച്ച് ബ്രഹ്മസംഹിതയിൽ പറയുന്നത്. ഭൂമിയിൽ ഡൽഹിക്ക് 90 നാഴിക തെക്കു കിഴക്കായിട്ട് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു ഭൗതിക രൂപമുണ്ട്. അപ്പൊ ഇവിടെ നമ്മുടെ ഈ ഭൂമിയിലും എന്തുണ്ട്? ഒരു വൃന്ദാവനുണ്ട്. ഏതാണ്? ഗോലോക വൃന്ദാവനത്തിന്റെ രൂപത്തിലുള്ളത്. ഭൗതികമായിട്ട് നമ്മളിവിടെ പറഞ്ഞതാണ് വൃന്ദാവനം. മധുര ജില്ലയിലെ 84 ചതുരശ്ര നാഴികയോളം വിസ്തൃതിയിലുള്ള വൃന്ദാവനം എന്ന ആ പ്രദേശത്തായിരുന്നു ഭഗവാൻ ഭൂമിയിൽ അവതരിച്ച കാലത്ത് കളിച്ചു നടന്നത്. ആ സ്ഥലത്തായിരുന്നു ഭഗവാൻ ഭൂമിയിൽ അവതരിച്ച സമയത്ത് കളിച്ചു നടന്ന സ്ഥലമാണേത്? വൃന്ദാവനം എന്ന് അറിയപ്പെടുന്ന ആ പ്രദേശം. പുരുഷാസാ പരം പാർത്ത ഭക്ത്യാ ലഭ്യസ്തനന്യയാ യസ്യാന്തസ്ഥാനി ഭൂതാനി യേന സർവമിദം തദം. ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപ്യനാണ് സർവരിലും മഹത്തമനായ ആ പരമദിവ്യോത്തമ പുരുഷൻ. സ്വധാമസ്ഥനെങ്കിലും സർവവ്യാപിയും സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് അദ്ദേഹം. അപ്പൊ ഇവിടെ എങ്ങനെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ? ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം. ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. വേറെ ഒരു ഷോർട്ട് കട്ടും നമുക്ക് ഭഗവാനെ പ്രാപിക്കാനില്ല. എന്ത് വേണം? ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം. സർവരിലും മഹത്തമനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനെ പ്രാപിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. സ്വധാമസ്ഥനെങ്കിലും ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? സ്വധാമത്തിലാണ് ഇരിക്കുന്നത്. എങ്കിലും ഭഗവാൻ സർവവ്യാപിയാണ്, സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ്. എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നവനാണ് ഭഗവാൻ. സർവവ്യാപിയുമാണ് ഭഗവാൻ. ആനന്ദ ചിന്മയരസ എന്നാണ് ആധ്യാത്മിക ആനന്ദപൂർണമായ ഈ സ്ഥാനത്തെ ബ്രഹ്മസംഹിത വിശേഷിപ്പിക്കുന്നത്. അവിടെ കാണാവുന്ന വർണ്ണവിശേഷങ്ങൾക്കെല്ലാം ഒരേ ഗുണമാണ്. എന്താണ്? ആധ്യാത്മിക ആനന്ദം. പരമാനന്ദമാണ് എവിടെ കിട്ടുന്നത്? ഭഗവാന്റെ ലോകത്ത് കിട്ടുന്നത്. അതാണ് ബ്രഹ്മസംഹിതയില് ഭഗവാന്റെ ലോകത്തെ കുറിച്ച് വർണ്ണിക്കുന്നത്. ഭഗവാന്റെ ധാമത്തെ കുറിച്ച് പറയണ ആത്മീയ ലോകവും ഭഗവത് ധാമത്തിന്റെ വിവരണം. ഇവിടെ എന്ന് പറഞ്ഞ പരമമായിട്ടുള്ള ഭഗവാന്റെ ധാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഭഗവാനും ഭഗവാന്റെ ധാമവും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. പരമമായതാണത്, സനാതനമായിട്ടുള്ളതാണ്, ഒരിക്കലും നശിക്കാത്തതാണ്, ജനന മരണങ്ങളിൽ നിന്ന് മുക്തമായിട്ടുള്ളതാണ്, സനാതനമായിട്ടുള്ളതാണ്, അക്ഷയമായിട്ടുള്ളതാണ്. കൃഷ്ണന്റെ ഉയർന്ന ശക്തി ഗുണനിലവാരത്തിൽ ഭൗതിക ശക്തിയിൽ നിന്ന് വിപരീതമാണ്. അത് ഒരിക്കലും എന്താ പറയാ, അക്ഷയമായിട്ടുള്ളത്, ക്ഷയിക്കാത്തതാണത്. പിന്നെ പരിധിയില്ലാത്ത ആനന്ദം, പരമാനന്ദം നിറഞ്ഞതാണ് എന്ത്? ഭഗവാന്റെ ധാമം. പിന്നെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്നു. ചിന്താമണി ധാമമാണ്. അതുകൊണ്ട് എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്നതാണ്, എല്ലാവരെയും ആകർഷകമാണ്, അവ്യക്തമായിട്ടുള്ളതാണ്. പിന്നെന്താണ്? വ്യക്തവും അവ്യക്തമായ ഭൗതിക പ്രകൃതിക്ക് അതീതമായിട്ടുള്ളതാണ്, പരമമായ പ്രാപ്യസ്ഥാനമാണ്, മടങ്ങി വരേണ്ടതാണ്. ഒരിക്കൽ എത്തിച്ചേർന്നാല് പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്ത്? ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത്. പരമോന്നത പ്രാപിക്കാനുള്ള ഭക്തിയുടെ പരമാധികാരം. ഇതില് ജ്ഞാനയോഗയിലൂടെ പരമോന്നത പ്രാപിക്കാൻ സാധിക്കുന്നതിനെ കുറിച്ച് 23 മുതൽ 26 വരെ പറയുന്നു. ഭക്തിയുടെ മേൽക്കോയ്മയിലൂടെ പരമോന്നത പ്രാപിക്കുന്നതില് അതിനെ കുറിച്ച് 27-28 ശ്ലോകത്തിൽ പറയുന്നു. നോക്കാം. എത്ര കാലേതനാവൃത്തിം ചൈവ യോഗിന പ്രയതായാന്തി തം കാലം വക്ഷ്യാമി ഭരതർഷഭ.
ഹേ ഭരതശ്രേഷ്ഠ, ഏതേതു കാലങ്ങളിൽ ദേഹത്യാഗം ചെയ്യുന്ന യോഗിക്ക് പുനർജന്മം വേണ്ടി വരില്ല എന്നും ഏതേതു കാലങ്ങളിൽ വീണ്ടും ജനിക്കുമെന്നുള്ളത് ഇനി ഞാൻ നിന്നോട് പറഞ്ഞു തരാം. അപ്പൊ എപ്പോഴൊക്കെ ദേഹത്യാഗം ചെയ്താൽ നമുക്ക് പുനർജനിക്കേണ്ടി വരില്ല, ഏതേതൊക്കെ കാലങ്ങളിൽ നമ്മൾ വീണ്ടും ജനിക്കേണ്ടി വരും എന്നുള്ളതിന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്. ഭഗവാന് സമ്പൂർണ്ണ സമർപ്പണം ചെയ്ത ശുദ്ധഭക്തന്മാർ തങ്ങളുടെ മരണം എപ്പോൾ എങ്ങനെയായിരിക്കും എന്നതിനെ കുറിച്ച് ആലോചിക്കാറില്ല. അവരതെല്ലാം ഭഗവാൻ ഏൽപ്പിച്ച് സന്തുഷ്ടരായി നിഷ്പ്രയാസം ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകുന്നു. കൂടെ ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ശുദ്ധഭക്തന്മാർ ഒരിക്കലും മരണത്തെ കുറിച്ച് ചിന്തിക്കില്ല. അവരെല്ലാം ഭഗവാന് സമർപ്പിച്ചിരിക്കുന്നവരാ. അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാൻ സേവനം ചെയ്തുകൊണ്ടിരിക്കും. നിഷ്പ്രയാസം ഭഗവാന്റെ സന്നിധിയിലേക്ക്, നമ്മൾ വന്ന സ്ഥലത്തേക്ക് തിരിച്ചു പോവുകയും ചെയ്യും. അഗ്നിർജ്യോതിരഹ ശുക്ല ഷണ്മാസ ഉത്തരായണം തത്ര പ്രയാത ഗച്ഛന്തി ബ്രഹ്മാവിദോ ജനഃ. അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തോ ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കും. അപ്പൊ എങ്ങനെയുള്ളവരാണ് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ സാധിക്കുന്നത്? അഗ്നിയുടെ സാന്നിധ്യത്തില്, അതായത് വെളിച്ചത്തിന്റെ സാന്നിധ്യത്തില്, ജ്യോതിസും വെളിച്ചവും ഒക്കെ പകലും ഒക്കെ പറയുന്നുണ്ടല്ലോ സാന്നിധ്യത്തില്, ശുഭമുഹൂർത്തത്തില്, ശുക്ലപക്ഷത്തില്, ഉത്തരായണ കാലത്ത് ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനിക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ശുക്ലപക്ഷം, ഉത്തരായണ കാലം, പിന്നെ വെളിച്ചത്തിന്റെ സാന്നിധ്യം, അങ്ങനെ ശുഭമുഹൂർത്തത്തില് ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനിക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. യാദൃശ്ചികമായിട്ടോ മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ച് മുമ്പ് പറയപ്പെട്ട പശ്ചാത്തലങ്ങളിൽ മരണം സംഭവിച്ചാൽ ജീവാത്മാവിനെ നിർഗുണ ബ്രഹ്മജ്യോതിസിൽ എത്തിച്ചേരാം. യോഗാചര്യയിൽ ഏറെ പുരോഗമിച്ച യോഗികൾക്ക് എവിടെ വെച്ച് ഏത് സമയത്ത് ദേഹത്യാഗം ചെയ്യാമെന്ന് തീരുമാനിക്കാൻ കഴിവുണ്ട്, മറ്റുള്ളവർക്ക് അതില്ല. അപ്പൊ യാദൃശ്ചികമായിട്ട് അല്ലെങ്കിൽ മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ച് നമ്മൾ പറയപ്പെട്ട പശ്ചാത്തലങ്ങളിൽ മരണം സംഭവിച്ചാൽ ജീവാത്മാവിന് എന്ത് സാധിക്കും? നിർഗുണ ബ്രഹ്മജ്യോതിയിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കാം. യോഗാചര്യയില് പുരോഗമിച്ച വ്യക്തിക്ക് പിന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? സ്വന്തമായിട്ട് നമ്മള് വിചാരിച്ചുകൊണ്ട് നമുക്ക് ഈ സമയം നല്ലതാണെന്ന് തെരഞ്ഞെടുത്തുകൊണ്ട് നമുക്ക് ദേഹത്യാഗം ചെയ്യാനുള്ള തീരുമാനം എടുക്കാനുള്ള കഴിവ് ആർക്കുണ്ടാവും? ഈ യോഗാചര്യയിലൊക്കെ പുരോഗമിച്ചവർക്ക് ഉണ്ടാകും, മറ്റുള്ളവർക്ക് അതിന് സാധിക്കില്ല. ധൂമോ രാത്രിസ്തഥാ കൃഷ്ണ ഷണ്മാസ ദക്ഷിണായനം തത്ര ചന്ദ്രമസം ജ്യോതിർയോഗി പ്രാപ്യ നിവർത്തതേ. ധൂമ സാന്നിധ്യം, രാത്രി, കൃഷ്ണപക്ഷം, ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗി ചന്ദ്രലോകം പോകുന്നു. അയാൾ വീണ്ടും ഭൂമിയിൽ ജനിക്കും. അപ്പൊ ഇവിടെ ധൂമ സാന്നിധ്യം, പുകയുടെ സാന്നിധ്യം, രാത്രി സമയം, കൃഷ്ണപക്ഷം, ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗിക്ക് എന്ത് സാധിക്കും? എന്ത് ചെയ്യേണ്ടി വരും? വീണ്ടും ഈ ഭൗതിക ലോകത്തില് ഭൂമിയിൽ വന്ന് ജന്മം എടുക്കേണ്ടതായിട്ട് വരും എന്നാണ് ഇവിടെ പറയുന്നത്. കൂടുതൽ ഉത്കൃഷ്ടരായ ജീവാത്മാക്കൾ ഉണ്ടെന്ന് ഇതിൽ നിന്നും നമുക്ക് അനുമാനിക്കാം. സ്ഥൂലേന്ദ്രിയങ്ങളല്ലേ അവരെ കാണാൻ കഴിയുന്നില്ല എന്നുള്ള. അപ്പൊ നമുക്ക് ഈ ജീവാത്മാക്കൾ തന്നെ പല തരത്തിലുണ്ടല്ലേ, പല ശ്രേഷ്ഠരായിട്ടുള്ളത്, ഉത്കൃഷ്ടരായിട്ടുള്ള ജീവാത്മാക്കളൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് സാധിക്കുന്നില്ല? നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് അതിനെ കാണാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളൂ. മാതാജി ആ ഭാഗം ഒന്നുകൂടെ ഒന്ന് പറഞ്ഞാട്ടെ. ആ കൃഷ്ണപക്ഷത്തില് വീണ്ടും ജനിക്കുമെന്ന് പറഞ്ഞതില്ലേ അത്? ശ്ലോകം ശുക്ല ഇതല്ല, വീണ്ടും ജനിക്കുമെന്ന് പറഞ്ഞവരിൽ ആരൊക്കെയാന്ന്, എങ്ങനെയൊക്കെ മരിക്കുമ്പോഴാണ്? 25-ാമത്തെ 25-ാമത്തെ അല്ലേ പറഞ്ഞേ? അതെ, 25. ഇരുപത്തഞ്ചാമത്തെ എന്താ പറഞ്ഞത്? ധൂമ സാന്നിധ്യം, ധൂമത്തിന്റെ സാന്നിധ്യം. പിന്നെന്താണ് പറഞ്ഞത്? ധൂമ സാന്നിധ്യം, രാത്രി സമയത്ത്, കൃഷ്ണപക്ഷം, ദക്ഷിണായനം, കൃഷ്ണപക്ഷം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗിക്ക് എന്ത് സംഭവിക്കുന്നു? ചന്ദ്രലോകം പോകും, വീണ്ടും ഭൂമിയിൽ ജനിക്കേണ്ടി വരും. അപ്പൊ നമുക്ക് ഈ ഉത്തരായണവും ദക്ഷിണായണം എന്ന് പറയില്ലേ, നമ്മൾ 6 മാസം ഉത്തരായണം 6 മാസം ദക്ഷിണായണം ആയിരിക്കില്ലേ, ആ സമയത്ത് മരിക്കുന്നവര്. പിന്നെ അതുപോലെ തന്നെ എന്താണ്? കൃഷ്ണപക്ഷവും ശുക്ലപക്ഷവും രണ്ടെണ്ണം പറഞ്ഞത്. ഇവിടെ കൃഷ്ണപക്ഷത്തില് മരിക്കുന്നവര്, അവർക്ക് എന്ത് വേണ്ടി വരും? വീണ്ടും ഈ ഭൂമിയിൽ വന്നിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അതായത് ധൂമ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ, പുകയുടെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ എന്താണ് മീനിങ്? പുക തന്നെ, സാധാരണ പുക തന്നെ.
ഇരുട്ട് എന്നുള്ള ഉദ്ദേശം തന്നെ ആയിരിക്കും വരുന്നുണ്ടാവും അവിടെ. ഓ, ഇരുട്ട് രാത്രി വരുന്നല്ലോ. രാത്രി. ഇപ്പൊ നമ്മള് പകലെന്ന് പറഞ്ഞതും വെളിച്ചൊന്നും എടുത്തു പറയുന്നില്ല. അതേപോലെ തന്നെ പുക സന്ധ്യക്ക് ശേഷമാണോ മാതാജി ഉദ്ദേശിക്കുന്നത്? വൈകുന്നേരം രാത്രി എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയുന്നത്. മാതാജി കൃഷ്ണപക്ഷം എന്ന് പറയുന്ന കറുത്തവാവല്ലേ? കൃഷ്ണപക്ഷം എന്ന് വെച്ചാൽ ഫുൾ മൂൺ അല്ലേ, വെളുത്തവാവല്ലേ? എനിക്കത് സംശയം, എനിക്കറിയില്ല കേട്ടോ അത് കറക്റ്റ് ആയിട്ട് ചോദിച്ചു. ഫുൾ മൂൺ അല്ലേ കൃഷ്ണപക്ഷം? കേട്ടിട്ടുള്ളത് ഫുൾ മൂണിന്ന് ഇതിലേക്ക് വരുന്നത് അല്ലെ, മറ്റേക്ക്, അതായത് ഇരുട്ടുള്ള സമയം, നല്ല കുറ്റാകുറ്റി ഇരുട്ടുള്ള സമയമാണ് കൃഷ്ണപക്ഷം പറയണത്. അതെ, മറ്റേത് ഫുൾമൂണിലേക്ക് പോകുന്നത് വെളുത്ത വാവ്, അതുപോലെ പകൽ സമയം. മറ്റേത് എന്താണ് പറഞ്ഞാൽ അതിൽ നിന്ന് ഫുൾ മൂണിലേക്ക് പോകുന്നത് ശുക്ലപക്ഷം, മറ്റേത് ഫുൾ മൂണിന്ന് കൃഷ്ണപക്ഷം. ഓക്കെ, അത് ശരിയാണ് മാതാജി. അതേപോലെ മകരം മുതൽ മിഥുനം വരെയുള്ള മാസങ്ങളാണ് ഉത്തരായനം. ഉത്തരായണം 6 മാസം, ഉത്തരായണം 6 മാസം ദക്ഷിണായനം. അത് കഴിഞ്ഞ് കർക്കിടകം മുതൽ ധനു വരെ ദക്ഷിണായനം. സെപ്റ്റംബർ. അതെ, മകരം മുതൽ മിഥുനം വരെ ഉത്തരായണം, കർക്കിടകം മുതൽ ധനു വരെയുള്ളത് ദക്ഷിണായനം. ഇത് യോഗികളെ കുറിച്ചല്ല ഇത് പറഞ്ഞത് ഇവിടെ. യോഗികളെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ, നമ്മളിത് ചിന്തിക്കണ്ട. എല്ലാവരെ കുറിച്ചല്ലേ? അല്ല, ഇവിടെ യോഗി എന്ന് പറഞ്ഞില്ലേ, ഭക്തന്മാർക്ക് ഇതൊന്നും ബാധകല്ല എന്ന് പറയുന്നുണ്ട്. ഭക്തന്മാർക്ക് ഇതൊന്നും ബാധകല്ല. ശുക്ല കൃഷ്ണേക ജഗതാ ശാശ്വതേ മതേ ഏകയാതിനാവൃത്തി അന്യയാ വർത്തതേ പുനഃ. ഭൂമിയിൽ നിന്ന് പോകാൻ 2 മാർഗങ്ങളാണുള്ളതെന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. അപ്പൊ 2 മാർഗത്തിലൂടെ നമുക്ക് ഈ ഭൂമിയിൽ നിന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഒന്നും കൂടി ഇവിടെ ക്ലിയർ ആക്കി തന്നു. ഒന്ന് വെളിച്ചവും ഒന്ന് ഇരുട്ടും, ആ 2 മാത്രമാണ് ഉള്ളത്. അപ്പൊ വെളിച്ചത്തിലൂടെ പോകുന്നവര് തിരിച്ചു വരുന്നില്ല, ഇരുട്ടിലൂടെ പോകുന്നവർക്ക് മടങ്ങി വന്നേ പറ്റൂ. അപ്പൊ പകല് സമയത്ത് മരണപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് എന്ത് വരില്ല, തിരിച്ചു വരേണ്ടതായിട്ട് വരുന്നില്ല. രാത്രി സമയത്ത് ഇരുട്ടിലൂടെ പോകുന്നവരാണെങ്കിൽ അവർക്ക് എന്താണ്, മടങ്ങി വരേണ്ടതായിട്ട് വരും. അപ്പൊ 2 മാർഗത്തിലൂടെ നമുക്ക് ഇവിടുന്ന് പോകാനായിട്ട് സാധിക്കുള്ളൂ എന്ന് വേദങ്ങളിൽ പറയുന്നത്. കൂടുതൽ ഉത്കൃഷ്ടരായ ജീവാത്മാക്കൾ ഉണ്ടെന്ന് ഇതിൽ നിന്ന് നമ്മൾ വായിച്ചത് അല്ലെ, മനസ്സിലാക്കാം. സ്ഥൂലേന്ദ്രിയങ്ങൾ അവരെ കാണാൻ സാധിക്കുന്നില്ല. നൈതേ സ്ത്രീ പാർത്ഥ ജാനാൻ അന്യോകി മുഹ്യതി കശ്ചന തസ്മാത് സർവേഷു കാലേഷു യോഗയുക്തോ ഭവാർജുന. ഈ 2 വഴികളെയും കുറിച്ച് അറിഞ്ഞിട്ടും ഭക്തൻ സംഭ്രമിക്കുന്നില്ല. അതിനാൽ അർജുന, എല്ലായ്പ്പോഴും ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. അപ്പോൾ ഭഗവാൻ എന്താ പറയുന്നത്, വെളിച്ചത്തിലൂടെ അല്ലെങ്കിൽ ഇരുട്ടിലൂടെ മാത്രമേ പോകാൻ സാധിക്കുള്ളൂ. പക്ഷെ ഇതറിഞ്ഞാലും ഭക്തന്മാർക്ക് എന്തുണ്ടാകുന്നില്ല, സംഭ്രമം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യാം, ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. ഭക്തിയിൽ ഉറച്ചു നിന്നാൽ മാത്രം മതി. ഭക്തന്മാർക്ക് ഇത് കേട്ടാലും ഒരു സംഭ്രമവും ഉണ്ടാകുന്നില്ല. നമുക്ക് എന്ത് മതി, ഭക്തിയിൽ ഉറച്ചു നിന്നാൽ മാത്രം മതി. ഭൗതിക ലോകം വിട്ടുപോകുന്ന ആത്മാവിന്റെ ഈ വ്യത്യസ്ത മാർഗങ്ങളെ ഓർത്ത് സംഭ്രമിക്കേണ്ടതില്ലെന്ന് ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുന്നു. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം, ഈ ഭൗതിക ലോകം വിട്ടുപോകുന്ന ഇത്തരത്തിലുള്ള മാർഗങ്ങളെ കുറിച്ചൊന്നോർത്ത് നമുക്ക് സംഭ്രമിക്കേണ്ട ആവശ്യമില്ല. അനാസക്തി വിഷയാൻ അടച്ചേച്ചി ഇവിടെ എന്തോന്ന് ചേച്ചി, അനാസക്തസ്യ വിഷയാൻ യഥാർത്ഥമുപയുഞ്ജത എന്ന രൂപഗോസ്വാമി ഉപദേശിക്കുന്നു. ഭക്തൻ ഭൗതിക വിഷയങ്ങളിൽ അനാസക്തനായി കൃഷ്ണാവബോധത്തോടെ സർവകർമ്മങ്ങളും ചെയ്യണം. യുക്ത വൈരാഗ്യം എന്ന ഈ പ്രക്രിയ ഒരാളെ പരിപൂർണതയിൽ എത്തിക്കുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഭൗതികമായ വിഷയങ്ങളിൽ നിന്ന് അനാസക്തനായിട്ട്, ഭൗതികമായ വിഷയങ്ങളോട് അനാസക്തനായിട്ട് കൃഷ്ണാവബോധത്തോടെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം, എല്ലാ കർമ്മങ്ങളും ചെയ്യണം. നമ്മൾ എല്ലാ പ്രവർത്തികളും ചെയ്യണം. പക്ഷെ എങ്ങനെയായിരിക്കണം, ഭൗതിക വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാവാൻ പാടില്ലാതെയായിരിക്കണം നമ്മൾ എല്ലാ പ്രവർത്തികളും ചെയ്യേണ്ടത്. അതിനെ നമ്മൾ എന്തറിയും, യുക്ത വൈരാഗ്യം എന്ന് പറയണം. നമ്മള് വൈരാഗ്യം നമുക്ക് ഉണ്ടായിരിക്കണം. അതെങ്ങനെയായിരിക്കണം, ഭൗതിക വിഷയങ്ങളില് നമ്മൾ ആസക്തി ഇല്ലാതെ നമ്മൾ ചെയ്യാം. അങ്ങനെ കർമ്മങ്ങൾ ചെയ്യണം. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്. ഈ യുക്ത വൈരാഗ്യം ഒരാൾ എന്തിലെത്തിക്കും, പരിപൂർണതയിലേക്ക് എത്തിക്കും.
വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിധിത്വ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യും. അപ്പൊ ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം ചെയ്യുന്നതും യജ്ഞാചരണം ചെയ്യുന്നതും ദാനം നടത്തുന്നതും കാമ്യകർമ്മങ്ങൾ നടത്തുന്നതും ഇങ്ങനെ ഒന്നും ചെയ്യുന്നത് കൊണ്ട് കിട്ടാവുന്ന പുണ്യങ്ങളൊന്നും ഒരു ഭക്തന് നഷ്ടപ്പെടുന്നില്ല. കാരണം ഭഗവാന് സേവനം ചെയ്യുന്നത് കൊണ്ട് മാത്രം ഈ 4 കാര്യങ്ങളും ചെയ്യുന്നതിന്റെ ഫലം ആർക്ക് കിട്ടും? ആ ഭക്തന് കിട്ടും. പക്ഷെ ഈ 4 കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ എന്ത് കിട്ടില്ല? പിന്നെ ലാസ്റ്റ് നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനും സാധിക്കും. അപ്പൊ നമുക്ക് ഈ 4 കാര്യങ്ങൾ ചെയ്താല് പുണ്യങ്ങൾ കിട്ടും. പക്ഷെ എവിടെ പോകാൻ പറ്റില്ല? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ പറ്റില്ല. പക്ഷെ ഭഗവത് സേവനം ചെയ്താല് ഈ 4 കാര്യം ചെയ്യുന്നതിന്റെ ഫലവും കിട്ടും. കൂടെ നമുക്ക് എവിടേക്കും പോകാം? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനും സാധിക്കും. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് ഈ 4 ആശ്രമ വ്യവസ്ഥകളെ, കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാം എന്നതാണ് കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. അപ്പൊ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് തന്നെ ഈ 4 ആശ്രമ വ്യവസ്ഥകളിലെയും കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാം എന്നതാണ് നമുക്ക് എന്ത് മനസ്സിലാക്കുന്നത്? ഈ കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത എന്ന് പറയുന്നത്. ഇതം വിധിത്വ എന്നത് ഭഗവത്ഗീതയിലെ ഈ അധ്യായത്തിലും 7-ാം അധ്യായത്തിലും കൃഷ്ണൻ ഉപദേശിച്ചിട്ടുള്ളതാണെന്ന് അറിഞ്ഞിട്ട് എന്നർത്ഥം. ഇതം വിധിത്വ എന്നതിനെ ഭഗവത്ഗീതയിലെ ഈ അധ്യായത്തിലും 7-ാം അധ്യായത്തിലും കൃഷ്ണൻ ഉപദേശിച്ചിട്ടുള്ളതാണെന്ന് അറിഞ്ഞിട്ട് എന്നർത്ഥം. ഗ്രന്ഥജ്ഞാനം കൊണ്ടോ മാനസിക വിചിന്തനം കൊണ്ടോ അല്ല ഈ അധ്യായത്തിനെ ഗ്രഹിക്കേണ്ടത്, ഭക്തന്മാരിൽ നിന്ന് കേട്ടാണ്. അപ്പൊ ഈ അധ്യായം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഭക്തന്മാരിൽ നിന്ന് കേട്ടിട്ടാണ് ഈ അധ്യായം മനസ്സിലാക്കേണ്ടത്. 7, 8, 9 ഈ 3 രഹസ്യതരം, എന്താണ് അതീവ രഹസ്യം അല്ലെ. 9-ാമത്തെ അധ്യായത്തിന് എന്താ പറയണത്? ഗുപ്തമായിട്ടുള്ള നില പറയണത്. അങ്ങനെയാണ് ഈ അധ്യായം 8-ാമത്തെ അധ്യായം നമ്മൾ എങ്ങനെ മനസ്സിലാക്കേണ്ടത്? ഭക്തന്മാരിൽ നിന്നാണ് നമ്മൾ ഈ അധ്യായം മനസ്സിലാക്കേണ്ടത്. ബ്രഹ്മം ഈ അധ്യായത്തില് നമ്മള് ഭഗവാന്റെ അടുത്ത് അർജുനൻ ചോദിച്ച ആ ചോദ്യങ്ങളൊന്നും കൂടി സോർട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ബ്രഹ്മം എന്ന് പറഞ്ഞാല് അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. അധ്യാത്മം എന്ന് പറയുന്നത് ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെ അധ്യാത്മം എന്ന് പറയുന്നു. കർമ്മം, ഫലോദിഷ്ട കർമ്മം എന്ന് പറഞ്ഞാല് ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെ ഫലോദിഷ്ട കർമ്മങ്ങൾ എന്ന് പറയുന്നു. ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം എന്ന് പറയുന്നത്. ഭഗവാന്റെ വിശ്വരൂപത്തെ അതിദൈവം എന്ന് പറയുന്നു. ഭഗവാനെ തന്നെയാണ് അതിയജ്ഞൻ എന്ന് പറയുന്നത്. ഭഗവാൻ അതിയജ്ഞം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സകല ശരീരങ്ങളുടെയും ഹൃദയത്തിലാണ് യജ്ഞദേവത കുടികൊള്ളുന്നത്. എങ്ങനെയാണ് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുന്നത്? നിരന്തരം ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് മരണസമയത്ത് ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णववृंद की जय, श्री प्रभुपाद की जय, गुरुदेव की जय, निताय गौर परमानंदे हरि हरि बोल. हरे कृष्ण. क्वेश्चन आंसर നോക്കാം നമുക്ക്. ഒട്ടും നോക്കിയിട്ടില്ല ഇതില്. ഇപ്പൊ ബ്രഹ്മം അധ്യാത്മം കാമ്യകർമ്മങ്ങൾ എന്താണ്? ബ്രഹ്മം എന്ന് വെച്ചാല് ഇന്ദ്രിയനും അവിനാശിയും ആയ ആത്മാവാണ് ബ്രഹ്മം. ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. അധ്യാത്മം ബ്രഹ്മാവിന്റെ ശാശ്വത പ്രകൃതിയാണ് അധ്യാത്മം എന്ന് പറയുന്നത്. കാമ്യകർമ്മങ്ങൾ ജീവാത്മാക്കളുടെ ഭൗതിക ശരീരം നിലനിർത്താനുള്ള ജീവാത്മ ചെയ്യുന്ന പ്രവർത്തികൾ. ഈ ക്ലാസിന്റെ ലാസ്റ്റ് നമ്മൾ കാണിച്ച സ്ലൈഡില്ലേ ഒരുമിച്ച് കാണിച്ചത്, അത് നോക്കിക്കോളെ എല്ലാവരും. അതിലെല്ലാം കൂടി ഒരുമിച്ച് എഴുതിയിട്ടുണ്ടല്ലോ, അത് നോക്കിയാൽ നിങ്ങൾക്ക് എളുപ്പം കിട്ടും. അതിഭൂതം, ദൈവം, അതിയജ്ഞം. ആരാണ് അതിഭൂതം? ഭഗവാന്റെ വിശ്വരൂപം. സൂര്യനെയും ചന്ദ്രനെയും ദേവിമാരെ ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ പരമാത്മാവായ കൃഷ്ണൻ അതിയജ്ഞൻ. അതിയജ്ഞൻ എന്ന് പറഞ്ഞത് ഭഗവാനെ തന്നെയാണ് അതിയജ്ഞൻ എന്ന് പറയുന്നത്. ഭഗവാൻ എങ്ങനെ ധ്യാനിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്?
സർവജ്ഞനും സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലത്തിന്റെയും ആദിപുരുഷനും സർവനയന്താവും സർവനിയന്താവാണ് ശ്ലോകം അന്നുവിനേക്കാൾ ചെറുതും കവിം പുരാണ മനു വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. അതെ, 9ാമത്തെ ശ്ലോകത്തിന്റെ മീനിങ് ആണ് അതിൽ എഴുതുന്നത്. സർവജ്ഞനാണ്, ആദിപുരുഷനാണ്, സർവ്വനിയന്താവാണ്, അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനാണ്, ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ്, അചിന്യ രൂപനാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്. അങ്ങനെയുള്ള വ്യക്തി എന്ന നിലയിലായിരിക്കണം ഭഗവാനെ ധ്യാനിക്കുന്നത്. മാതാജി ഒരു സംശയം. ആ. അണുവിനെക്കാളും ചെറുതെന്ന് പറഞ്ഞാൽ ഭഗവാൻ രൂപം ഇല്ലെന്നാ അർത്ഥം? അല്ല, അണു ആത്മാവ് എന്ന് പറയുന്നത് ആത്മാവിനെ പറയണത്. അണു തലമുടയുടെ ഭക്തിയിലൊന്നും പറഞ്ഞില്ലേ ആണോ? അതായിരിക്കും. അതാണ് ചെറുത്. അത് ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണ്. ഭഗവാന് രൂപമില്ലെന്നല്ല പറഞ്ഞു, ഭഗവാനെ വ്യക്തിയായിട്ട് ആരാധിക്കണം ഇവിടെ പറയുന്നത്. ഇവിടെ എന്താ പറഞ്ഞത്? ആദ്യത്തെ തേജസ്വിയായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ആരാധിക്കേണ്ടത്. ഭഗവാൻ ഒരു വ്യക്തിയാണ് എന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ട് 9ാമത്തില്. എന്തുകൊണ്ടാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന് മുമ്പ് ഓം ചേർക്കാത്തത്? ഹരേ കൃഷ്ണ അന്തർലീനമായതുകൊണ്ട് വീണ്ടും ഓം ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. ഒരു ശുദ്ധ ഭക്തന്റെ സവിശേഷ ഗുണം എന്താണ്? അതൊന്നിനും മനസ്സുറപ്പിക്കാതെ നിരന്തരം ഭഗവാനെ മാത്രം സ്മരിക്കുക. സവിശേഷ ഗുണം എല്ലായ്പ്പോഴും കൃഷ്ണനെ പറ്റി ചിന്തിക്കുക. എപ്പോഴും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കും. ഭഗവത് അത് കാലം ദേശം ഒന്നും നോക്കാതെ എപ്പോഴും എന്ത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും? മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് ശുദ്ധഭക്തൻ. 5 തരത്തിലുള്ള ഭക്തന്മാർ ആരൊക്കെയാണ്? ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. മനുഷ്യഗണിത പ്രകാരം ബ്രഹ്മാവിന്റെ ആയുസ് എത്ര കാലം എത്രയാണ്? 11,40,000. ഒരു പകൽ 1000 ചതുരയുഗങ്ങൾ, അതേപോലെ രാത്രി 3,11,40,000 കോടി വർഷം. 3,11,40,000 കോടി വർഷമാണ് ബ്രഹ്മാവിന്റെ ആയുസ്. കൽപ്പം എന്നാൽ എന്താണ്? ബ്രഹ്മാവിന്റെ ഒരു പകൽ. ബ്രഹ്മാവിന്റെ ഒരു പകലാണ് കൽപ്പം. ദിവസമല്ല, ബ്രഹ്മാവിന്റെ ഒരു പകലാണ് കൽപ്പം. ഭഗവാന്റെ ധാമം എങ്ങനെയുള്ളതാണ്? പരമമാണ്, സനാതനമാണ്, അക്ഷയമാണ്, ചിന്താമണി ധാമം. ഇല്ലാത്തതാണ്, പരമമായ സ്ഥാനം, സനാതനമായതാണ്, അവ്യക്തമായതാണ്. ഒരിക്കൽ എത്തിച്ചേർന്നാൽ മടങ്ങി വരേണ്ടതില്ലാത്തതാണ് ഭഗവാന്റെ. എങ്ങനെയുള്ളവർക്ക് ഇഹലോകം വിടുമ്പോൾ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും? അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ കാലത്തോ ഉത്തരായണ കാലം എന്ന് വെച്ചാൽ ദേവന്മാർ ഉണർന്നിരിക്കുന്ന സമയം. ഉത്തരായണ കാലത്തോ അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഇഹലോകം വെടിയുന്ന വ്യക്തി ഭഗവാന്റെ സാധിക്കും. എങ്ങനെയുള്ളവർക്കാണ് വീണ്ടും ഭൂമിയിൽ ജനിക്കേണ്ടി വരുന്നത്? ദക്ഷിണായനം വഹിക്കുമ്പോൾ വീണ്ടും ജന്മമെടുക്കും. ധൂമ സാന്നിധ്യം, രാത്രി സമയം, കൃഷ്ണപക്ഷം, ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്നവർക്ക് വീണ്ടും ഭൂമിയിൽ ജന്മമെടുക്കേണ്ടതായിട്ട് വരും. ഭൂമിയിൽ നിന്ന് പോകാനുള്ള 2 മാർഗങ്ങൾ ഏതൊക്കെയാണ്? അതെ, ഈ അർജുനന്റെ ചോദ്യങ്ങൾ അതിനുള്ള ഉത്തരവും നമ്മള് ഈ ലാസ്റ്റ് സ്ലൈഡിൽ കണ്ടില്ലേ? അതൊന്നും കൂടി ഞാൻ ഇട്ടതാണ്. ഏതൊക്കെയാണ്? ബ്രഹ്മം എന്താണ്? അധ്യാത്മം എന്താണ്? കാമ്യകർമ്മങ്ങൾ എന്താണ്? അതിഭൂതം, അതിയജ്ഞം, അതിദൈവം. പിന്നെ യജ്ഞദേവത എവിടെ കുടികൊള്ളുന്നു? മരണസമയത്ത് ഭഗവാൻ എങ്ങനെ സ്മരിക്കാനായിട്ട് സാധിക്കും? ഈ ചോദ്യങ്ങള് അതിനുള്ള ഉത്തരാണ് ലാസ്റ്റ് സ്ലൈഡിൽ പറഞ്ഞത്. ഓരോന്നും അത് ആ സ്ലൈഡ് നോക്കിയിട്ട് എഴുതി വെക്കണമെങ്കിൽ എഴുതി വെക്കാം, ഇല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് പറഞ്ഞത് തന്നെയാണ്, അതൊന്നും കൂടി ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?